അപകട ഇൻഷുറൻസ് പദ്ധതി 10 ലക്ഷം രൂപ കൈമാറി SBI. അപകട ഇൻഷുറൻസ് പദ്ധതി 10 ലക്ഷം രൂപ കൈമാറി SBI കൊടുങ്ങല്ലൂർ ബ്രാഞ്ച്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ അക്കൗണ്ട് ഉള്ളവർക്ക് നൽകി വരുന്ന അപകട ഇൻഷുറൻസ് പ്രകാരം അപകടത്തിൽ മരിച്ച ആനാപ്പുഴ സ്വദേശി ഉണ്ണികൃഷ്ണന്റെ കുടുംബത്തിന് തൃശൂർ RBO2 റീജിയണൽ മാനേജർ സംഗീത ഭാസ്കർ, SBI ജനറൽ കേരള ഹെഡ് VM ഗണേഷ്, ചീഫ് മാനേജർ പ്രീത എന്നിവർ ചേർന്ന് 10 ലക്ഷം രൂപ കൈമാറി. SBI ജനറൽ മാനേജർമാരായ ജയനാഥ്, രതീഷ് എന്നിവർ പങ്കെടുത്തു. ഇൻഷുറൻസ് തുക എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഞങ്ങൾ കൊരട്ടി ബ്രാഞ്ചിൽ, കൊരട്ടിയിലൊരു കുടുംബശ്രീയുടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തിട്ടാണ് വരികയുള്ളത്. അപ്പോൾ നമുക്ക് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമുക്ക് പല രീതിയിലുണ്ട്. നമ്മളൊരു വണ്ടി എടുത്താലും നമുക്കെപ്പോഴും നമ്മൾ ഇൻഷുറൻസ് എടുക്കും. പക്ഷേ അതിൻ്റെ ഒരു ഒരിക്കലും നമ്മൾ നമുക്കതിനൊരു പ്രയോജനം കിട്ടരുതെന്ന് വിചാരിച്ചിട്ടാണ് എപ്പോഴും ചെയ്യുന്നത്. പക്ഷേ മനുഷ്യൻ നമുക്കൊന്നും, നമ്മുടെ ജീവിതങ്ങൾ എപ്പോഴും നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു മനുഷ്യൻ്റെ ജീവിതം, നമ്മൾ അന്ന് ഓരോ ദിവസവും മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് എന്തെപ്പം സംഭവിക്കുന്നതെന്ന് നമുക്ക് ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള ഒരു സുരക്ഷ എന്ന രീതിയിലാണ് ഈ ഇൻഷുറൻസുകളൊക്കെ വരുന്നത്. നമുക്കിതൊരു ഒരിക്കലും ഇത് എപ്പോഴും ഒരു ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ പോലും നമ്മൾ പിന്നീട് നമ്മുടെ മുമ്പോട്ടുള്ള ജീവിതത്തിന് എപ്പോഴും ഇതൊരു സഹായകരവുമായിരിക്കും. പക്ഷെ അത് പലപ്പോഴും നമ്മൾ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇപ്പം ഗവൺമെൻറ്റിൻ്റെ തന്നെ 20 രൂപയുടെ ഒരു ഇൻഷുറൻസിൻ്റെ ഒരു പദ്ധതിയുണ്ട്. പക്ഷെ അതിലേക്ക് പോലും ജനങ്ങളോട് നമ്മൾ പറയുമ്പോൾ അവർ ചിലപ്പോൾ അതിനത്ര തയ്യാറാവില്ല. പക്ഷേ ഇതുപോലെയുള്ള അവസരങ്ങൾ നമുക്കിത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ബാങ്കിങ് ശൃംഖലകളെ, അല്ലെങ്കിൽ ബാങ്കിൽ വർക്ക് ചെയ്യുന്ന നമ്മളെപ്പോലുള്ളവരെല്ലാവരും ഇതിനൊരു സോഷ്യൽ കോസായിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ധാരണ ഞങ്ങൾക്കൊന്നുകൂടെ വരാനും, അതുപോലെ തന്നെ നിങ്ങൾക്കും. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ദുഃഖകരമായ കാര്യങ്ങളാണെങ്കിലും നമ്മൾക്ക് എല്ലാവർക്കും മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഈ ഒരു തുക രാഹി മാഡത്തിനും രാഹി മാഡത്തിൻ്റെ കുടുംബത്തിനും ഒക്കെ നല്ല രീതിയിൽ ഈ ഒരു തുക പ്രയോജനം മുന്നോട്ടുള്ള ജീവിതത്തിന് പ്രയോജനകരമാകട്ടെ. ഭവനങ്ങളാണെങ്കിലും അതോടൊപ്പം സംസാരിക്കുമ്പോൾ പലപ്പോഴും അത് തഴയപ്പെടുകയാണ് ചെയ്യുന്നത്. ആരും അതിൻ്റേതായിട്ടുള്ള ഒരു സീരിയസ്നെസ് ഒരു ഇമ്പോർട്ടൻസോ അതിന് കൊടുക്കാറില്ല. ഇപ്പം തന്നെ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മളുടെ 4 സ്കീമുകളാണ് ഉള്ളത്. 100 രൂപയ്ക്ക് 2 ലക്ഷം, 200 ന് 4 ലക്ഷം, 500 ന് 10 ലക്ഷം, 1000 രൂപയ്ക്ക് 20 ലക്ഷം എന്ന് പറയുന്ന 4 സ്കീമാണ് ഉള്ളത്. അപ്പോൾ അത് അപകട മരണം മാത്രമല്ല, ഭാഗികമായ അപകടം സംഭവിച്ചാൽ കൂടെ ആ എമൗണ്ട് നമ്മൾ കൊടുക്കുന്നതാണ്. പക്ഷെ പലപ്പോഴും ഇത് ആൾക്കാർ, ബാങ്കും ബാക്കിയുള്ള നമ്മളുടെ സ്റ്റാഫും പറയുമ്പം അതിനെ അതിൻ്റേതായിട്ടുള്ള ഒരു സീരിയസ്നെസ്സോടെ കാണുന്നില്ല. ഈ ചെറിയ തുക മുടക്കിയാൽ നമ്മുടെ ഫാമിലിക്ക് നമുക്ക് ചിലപ്പം ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ, എന്തെങ്കിലും അബദ്ധത്തിൽ അല്ലെങ്കിൽ നിർഭാഗ്യവശാൽ സംഭവം അപകടം സംഭവിച്ചാൽ നമ്മുടെ ഫാമിലിക്കുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിൽ ഇതിനെ കാണുകയും എല്ലാ ആൾക്കാരും ഇങ്ങനെയുള്ള സ്കീമുകൾ, ഇൻക്ലൂഡിങ് ഗവൺമെൻറ് സ്കീമുകളിൽ, മാഡം പറഞ്ഞോട്ട് 20 രൂപയ്ക്ക് 2 ലക്ഷം കവറേജ് ഉണ്ട്, ഇങ്ങനെയുള്ള സ്കീമുകളിൽ ജോയിൻ ചെയ്യണമെന്നുള്ളതാണ് നമ്മളുടെ അഭ്യർത്ഥന. അത് മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കുക എന്നുള്ള ജോലി നമ്മളുടേതാണ്. പക്ഷേ അതിനോടൊപ്പം എല്ലാവരും സഹകരിച്ചാൽ മാത്രമേ അതിനെ ആ ഒരു ലെവലിലേക്ക് എല്ലാവരിലും എത്തിക്കാൻ പറ്റത്തുള്ളൂ. അതുകൂടാതെ ഇത് പലപ്പോഴും ഒരു സ്ഥാപനങ്ങൾക്കോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിനോ പ്രോഫിറ്റബിൾ ആയിട്ടുള്ള സ്കീമുകളല്ല. പലപ്പോഴും ഇത് നഷ്ടത്തിലാണ് പോകുന്നത്. പക്ഷേ എങ്കിലും സ്റ്റേറ്റ് ബാങ്ക് ആയതുകൊണ്ട് നമുക്ക് ജനങ്ങളോടുള്ള പ്രതിബദ്ധത കാരണമാണ് നമ്മൾ തീർച്ചയായിട്ടും ഈ സ്കീമുകളുമായി മുന്നോട്ട് പോകുന്നത്. 10 വർഷത്തിനിടയിൽ ഇതുവരെ നമ്മൾ ഇതിൻ്റെ പ്രീമിയം മാറ്റുകയോ പ്രീമിയം കൂട്ടുകയോ ചെയ്തിട്ടില്ല. അതുകൂടാതെ നമ്മൾ കവറേജ് കൂടുകയാണ്. കഴിഞ്ഞ വർഷം വരെ അപകട മരണം മാത്രമായിരുന്നു. ഇപ്പം നമ്മൾ അതിൻ്റെ കൂടെ തന്നെ പെർമനൻറ്റ് ടോട്ടൽ ഡിസേബിലിറ്റി കൂടെ, അതുകൂടാതെ ഒരു ചിൽഡ്രൻസ് എഡ്യൂക്കേഷൻ അലവൻസ് എന്ന് പറഞ്ഞ അഡീഷണൽ കവറേജ് കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു റിക്വസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മുന്നോട്ട് വരണം, ഈ സ്കീമുകളിൽ ചേരണം. എന്നാൽ മാത്രമേ നമുക്ക് എല്ലാവരിലേക്കും ഇത് എത്തിക്കാൻ പറ്റുകയുള്ളൂ. പുള്ളി മരിക്കുന്നതിന് മുമ്പ് ചേട്ടന് ഇങ്ങനൊരു പോളിസിയിൽ ചേർന്ന് ഇങ്ങനെ ചേരാൻ തോന്നിയത് അതൊരു വലിയൊരു വളരെ നല്ലൊരു കാര്യമായിട്ട് ഇപ്പോൾ തോന്നുകയാണ്. ഇപ്പോൾ ഈ കുട്ടികളുടെ പഠനത്തിന് വേണ്ടിയുള്ള പൈസയും അപ്പം ഇതുകൊണ്ട് അതെല്ലാം സാധിക്കും. പിന്നെ ചേട്ടത്തിയും ഒരു അസുഖത്തിൻ്റെ ചികിത്സയിലാണ്. അപ്പോൾ അതിനൊക്കെ ആയിട്ടുള്ള അത് ഈ പൈസ വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. പിന്നെ ഇതിനുവേണ്ടി പ്രവർത്തിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. എടുത്തു പറയാമെന്ന് ഈ അബ്ദുള്ള സാറാണ് ചേർപ്പിച്ചത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ സാറിനെയാണ് വിളിച്ചിരുന്നത്. പുള്ളി വളരെ നന്നായിട്ട് ഇടപെട്ടു. അതേപോലെ ഇവിടെ മറ്റുള്ള എല്ലാ സ്റ്റാഫുകളും ഇടപെട്ടു. എല്ലാവർക്കും നന്ദി. എല്ലാവർക്കും നന്ദി. സമൂഹാരോഗ്യ പ്രശ്നം പറഞ്ഞാൽ അക്കൗണ്ട് എന്തെങ്കിലും ഇല്ലെങ്കിലും ചെയ്യാം. സമൂഹ സുരക്ഷ അക്കൗണ്ടിൽ അക്കൗണ്ട് ഹോൾഡേഴ്സിന് മാത്രമായിട്ടുള്ളതാണ്. അതിൽ 4 ഗ്രൂപ്പായിട്ട് നമുക്ക് ചെയ്യണം. 1 സ്റ്റാൻഡേർഡ്, ക്ലാസിക്, സൂപ്പർ, പിന്നെ 1 അൾട്രാ. അങ്ങനെ 4 ഗ്രൂപ്പായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഓരോ ഇതിൽ മുന്നോട്ട് പോകുമ്പോഴത്തേനും 1000 1200 ഡിഫറൻസിൽ വന്നത്തേ നമുക്കത് കൂടുതൽ ബെനിഫിറ്റ് ഉണ്ട്. തിരിച്ച് നമ്മൾ
ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം രൂപ വെച്ചിട്ട് ആദ്യത്തെ ദിവസം ഒഴിച്ച് ഏഴ് ദിവസം എക്സാമ്പിൾ നമ്മൾ ഏഴ് ദിവസം അഡ്മിറ്റായി ആദ്യത്തെ ഒരു ദിവസം ഒഴിച്ച് ആറ് ദിവസത്തേക്ക് ആയിരം രൂപ വെച്ചിട്ടു. 600,000 മുകളിലാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ 2,000 രൂപ വെച്ചിട്ടുണ്ട്. അവര് ഐ സി യുടെ ആണെങ്കിൽ 4,000 രൂപ വെച്ച് കിട്ടും. പിന്നെ വർഷത്തിൽ നമുക്ക് മറ്റേ ഈ കോപ്പി സ്കാൻ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യില്ല, എക്സ്റേ ഒക്കെ ചെയ്യുന്നതിന് വാർഷികമായിട്ട് വർഷത്തിൽ 10,000 രൂപ ക്യാഷ് ബാക്ക് ഉണ്ട്. അപ്പൊ ഇതൊക്കെ എല്ലാവരും എടുക്കണം, എല്ലാവരും കുടുംബത്തിൽ പറഞ്ഞ് ചെയ്യിക്കേണ്ട കടമ എല്ലാവരും കൊണ്ട് ചെയ്യുന്നല്ലാണ്. ഇനിയുള്ള കാലത്തേക്ക് ഇത് ആവശ്യമാണ്.